ഇത് സാധ്യതക്കല്ലേ? ഏതാണ്? എടാ, ഞാൻ കുറച്ചാൾ മുന്നേ നിന്റെ അടുത്തൊരു ഡ്രൈവറിനെ കുറിച്ച് പറഞ്ഞില്ലേ? രാത്രി ഉറക്കം വന്നാലും വണ്ടി ഓടിക്കുമ്പോ എനിക്ക് തരാണ്ട് വാശി പിടിച്ച് ഡ്രൈവ് ചെയ്യണ ഒരാളെ കുറിച്ചിട്ട്. ആ പുള്ളിയാണത്. ആ, അയാളാണത്. നീ വാ, അയാൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. സാധിക, ഞങ്ങള് വേറൊരു സ്ഥലം വരെ പോവായിരുന്നു. അപ്പോഴാണ് നിങ്ങളെ കണ്ടത്. ഇതെന്റെ കയ്യിലിരിപ്പിൽ പടച്ചോന്ന് തന്ന സമ്മാനമാണ്. എന്താ പറ്റിയതൊക്കെ? എന്റെ കയ്യിന്ന് വണ്ടി ഒന്നും മറിഞ്ഞതാ. പിന്നെ മാസങ്ങളോളം കിടപ്പിലായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് മെല്ലെ മെല്ലെ നടക്കാൻ തുടങ്ങി. ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാനാണ് ഞാൻ മോഹൻലാലിന്റെ അടുത്ത് അന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. നിങ്ങളെ ഞാൻ എന്റെ സ്വന്തം ജ്യേഷ്ഠ പോലെ കരുതിയിട്ടുള്ളൂ. പടച്ചോനായിട്ടാണ് നൗഷാദ ഇപ്പൊ എന്നെ നിന്നെ മുന്നിൽ എത്തിച്ചത്. അപകടം പറ്റി കിടപ്പിലായിരുന്ന സമയത്തെ 1000 തവണ ഞാൻ നിങ്ങളോടൊക്കെ കരഞ്ഞ് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് ക്ഷമിക്കണം കേട്ടോ.